ഹലോ, അസ്സാം വലൈക്കും. എൻ്റെ പേര് അംജാദ്. ഞാൻ തൃശ്ശൂർ ചാവക്കാട് അണ്ടത്തോടാണ് സ്ഥലം. ഞാനിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. അപ്പോൾ കുറച്ച് കാലമായി വ്ളോഗൊക്കെ ഒന്ന് ചെയ്താലോ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയാലോ എന്നൊരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പുറത്ത് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് തുടർന്നും വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെ വിലയേറിയ ഓരോ വോട്ടും നിങ്ങൾക്ക് തോന്നിയവർക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്റ്റേ ട്യൂൺ ഇൻഷാ അല്ലാഹ്. Okay.